നീ വല്ലതും കഴിച്ചായിരുന്നോ? ആ കഴിച്ചല്ലോ. ഞാൻ എന്താ കഴിച്ചെന്നറിയോ? ഉപ്പുമാവ്. എന്നിട്ട് മാവ് പൂത്തോ? കളിയാക്കല്ലേ. അടിക്കല്ലേ, അടിക്കല്ലേ, അടിക്കല്ലേ. മുട്ടുകുത്തി എഴഞ്ഞെന്തൊക്കെയോ ചെയ്യുന്ന ആളാ. ആണല്ലേ യോഗാഭ്യാസി. ഇങ്ങ് വാടോ. മഹാഭാവി, നീ തന്നെ കാണിച്ചു കൊടുത്തല്ലോ. നിന്നെ തന്നെ ഇങ്ങോട്ട് വാ. എന്തിനാണോ എന്നോട് വരാൻ പറഞ്ഞേ? ഞങ്ങളെ രണ്ടുപേരും ഇവിടെ കണ്ടതായിട്ട്. ഏയ്, ഞാൻ പറയില്ല പിള്ളേടെ. ഒരു പക്ഷെ പറഞ്ഞെങ്കിൽ തന്നെ എന്നെ കൊന്നേക്ക് പിള്ളേടെ. എന്നാ ചെന്നാട്ടെ. യോഗ ചെയ്യാൻ പോലും നിനക്ക് യോഗമില്ലടാ. അതല്ല, കുറെ നാളായിട്ട് ചോദിക്കണം എന്ന് വിചാരിച്ചതാ. ഇതെന്താ പേര്? ബ്ലേഡ്. ബ്ലേഡ്. കല്യാണക്കുറി അടിക്കുമ്പോളേ കൊച്ചുപറമ്പിൽ രാജശേഖരനെയും പത്മാവതിയുടെയും മകളായ ശ്രീമതി വിദ്യയ്ക്കും ബ്ലേഡിനും കല്യാണം എന്നെഴുതാൻ പറ്റുമോ? ആ അതൊക്കെ പിന്നെ നോക്കാം. ആ അത് വേണ്ട, നല്ല കാര്യങ്ങളൊന്നും മാറ്റിവെക്കരുത് എന്ന് എന്റെ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്. അടിപൊളി, നിനക്ക് നല്ലൊരു പേര് ഞാൻ കണ്ടുപിടിച്ചു. ഇനി നിന്റെ പേര് ഗണേശ് എന്നാ. ഗണപതിയുടെ പേര് എങ്ങനെയുണ്ട്? ഗണപതിക്ക് നന്നായിരിക്കും. എനിക്കത് ചേരോ? അതെല്ലാം നിനക്ക് ചേരും. നന്നായിരിക്കും. നീ പറഞ്ഞ പോലെ കല്യാണക്കുറിയിലെ ബ്ലേഡ് എന്ന ഗണേശൻ, അങ്ങനെ ചേർത്ത് എങ്ങനെയുണ്ടോ? അങ്ങനെ ചേരില്ലേ. എന്താ എന്താണോ ഇത്? ബ്ലേഡ് എന്നൊരു പേര് ഒരു വകയ്ക്കും കൊള്ളാത്തോണ്ടാ അത്രേ ഓർത്ത് ഞാനൊരു നല്ല പേര് കണ്ടുപിടിച്ചത്. പിന്നെ എന്താടാ ബ്ലേഡും ബ്ലേഡും പറഞ്ഞോണ്ടിരിക്കുന്നത്? ഗണേശ്, വേറെ ആരും വിളിക്കുന്ന പോലെ ഉണ്ടല്ലോ. ഗണേശ പണ്ടാരത് ഓഫാക്കാനും വരുന്നില്ലല്ലോ. ഓ നാശം വയ്ക്കണ്ടായിരുന്നു, ഇതങ്ങ് തല്ലിപ്പിടിച്ച് കളഞ്ഞാലോ. ഓ നാശം. ഞാനാണോ? ഇവൻ എന്നെ വിടാനുള്ള ഉദ്ദേശമില്ലെന്ന് തോന്നുന്നു. എന്താനിയാ നിന്റെ പേരെന്താ? ഇപ്പോഴെങ്കിലും നിനക്ക് ഇത് ചോദിക്കാൻ തോന്നിയല്ലോ. അറിയില്ലേ. അച്ഛമ്മച്ച പേര് അപ്പുക്കുട്ടനാ. അപ്പൊ അമ്മയുടെ പേര്? അതും അപ്പുക്കുട്ടനാ. അല്ല, വിദ്യ നിന്റെ മുറപ്പെണ്ണായിട്ട് വരില്ല. അതേലോ അനിയാ. അങ്ങനെയെങ്കിൽ അമ്മാവനോട് കെട്ടിച്ചേരാൻ പറയാൻ പാടില്ലേ? കൈയെടുക്കാ അനിയാ. തിന്നുന്ന ചോറിലും മണ്ണു വാരിയിടാൻ ആരെങ്കിലും തയ്യാറാവോ? ഞാനങ്ങനെ തയ്യാറാവില്ല. ഏയ്, ഇതൊന്ന് നോക്കിയേ, നമ്മുടെ വിദ്യക്ക് ചേർന്ന പയ്യൻ. എനിക്കിഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഇഷ്ടപ്പെട്ടോണ്ട് കാര്യമില്ല, നിന്റെ മോൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കും. അവളെ കാണിച്ചെന്നേ, കണ്ടിട്ടൊന്നും പറഞ്ഞില്ല. അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എടാ മോനെ, ആ കൊച്ചന് ആരുടെ മോനാ? മരിച്ചുപോയ വേലായുധനില്ലേ, അവന്റെ വകയിലുള്ളതാ. ഓ ആണോ? ബാംഗ്ലൂരില് വാച്ച് കമ്പനിയില് ജോലി ചെയ്യാ. ഒരാഴ്ചക്കുള്ളില് നമ്മുടെ വിദ്യനെ പെണ്ണുകാണാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ടമ്മേ. വരട്ടെ വരട്ടെ, വന്ന് കണ്ടിട്ട് പോട്ടെ. ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് മാറ്റി നിർത്ത്, അങ്ങോട്ട് മാറ്റി നിർത്ത്. ആ കാർ പറഞ്ഞു വിട്ടേക്ക്, അങ്ങോട്ട് നീക്കിട്ടിട്ട് വണ്ടി നിർത്ത, വണ്ടി നിർത്ത. പേപ്പർ എടുക്ക. പോട്ടെ പോട്ടെ പോട്ടെ. ഈ നാട്ടിൽ 1000 അണ്ണന്മാരുണ്ടാവും, അവരെയൊക്കെ ഞങ്ങൾക്ക് ഓർമ്മിച്ച് വെക്കാൻ പറ്റുമോ? ആദ്യം നിന്റെ വണ്ടിയുടെ ക്ലിയർ ആയിട്ടുള്ള ബുക്ക് പേപ്പർ എടുത്തിട്ട് വാ. വണ്ടിയെ എന്നിട്ട് മര്യാദയ്ക്ക് ആ വണ്ടിയുടെ താക്കോലോട് കൊണ്ടുവാ. താക്കുത്തരം പറഞ്ഞ അടിച്ച് പല്ലു ഒഴിക്കും. റോഡ് മുഴുവൻ ബ്ലോക്ക് ആയി സാറേ. വേണ്ട സാറേ, കാണിക്കുന്നു. നാട് റോഡിലിട്ട് പോലീസുകാരനെ ചെരിപ്പുകൊണ്ട് അടിച്ചത് കേട്ടോ. ഞാനാടാ ദൊര, എന്റെ വണ്ടിക്ക് കൈ കാണിച്ചല്ലേ. ഇവർക്കൊന്നും സാറിനെ കുറിച്ച് അറിയില്ല സാർ. വന്നട്ടെ വന്നട്ടെ സാർ. എന്നെ ആ ടോൾ ഗേറ്റിന്റെ അവിടെ ഒന്ന് വിടാമോ? അതിനെന്താ കയറിക്കോ. ആ ശരി.
പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ എന്ത് ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിലും എന്റെ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാൽ മതി. കൊള്ളാലോ, ഇയാളുടെ സ്ഥലവിടാ രാമനാടാണ് സർ. വരണ്ട ഭൂമിയാ അനിയ, ഒരു ജോലി തീർക്കാൻ പോവുക. എന്നെപ്പറ്റി വേഗം മനസ്സിലാക്കിയ നിങ്ങൾക്ക് ആയിരം ആശംസകൾ. ഈ തൃശ്ശൂരിനെ സംബന്ധിച്ച് വടക്കുന്നാഥന്റെ ക്ഷേത്രം മാത്രം ആവശ്യപ്പെടാതെ വേറെ എന്ത് വേണമെങ്കിലും ചോദിച്ചോ, നിനക്ക് ഞാൻ ചെയ്തു തരാം. വണ്ടി തിരിക്കണം. കാണിക്കുന്നേ ഇതൊന്നും കണ്ടാൽ ഞാൻ ഭയപ്പെടില്ല. മൊബൈല് താഴെ ഓർഡർ. ശരി സാർ. തൃശൂർക്ക് വരുമ്പോഴുള്ള ബൈപ്പാസ് റോഡിൽ വെച്ച് ദുരൈ പിടിച്ചിട്ടുണ്ട് സാർ. അയാൾ അവിടെ തന്നെ ലോക്ക് ചെയ്തേക്ക്. 5 മിനിറ്റിൽ വിളിക്കാം. യെസ് സർ. പോന്നെ മോനെ, പോലീസ് സ്റ്റേഷന്റെ മൂലക്കല്ല് എന്റെ കയ്യിലാ. നീ കളിക്കാൻ പോവാന്നറിയാടാ. ആലോചിച്ച് കളിക്കണം സർ. സ്വിച്ച് ഓഫ് ചെയ്യേ. യെസ് സർ. തൃശൂരിനെ വെറുപ്പിച്ച കൊട്ടേഷൻ സംഘത്തിന്റെ തലവൻ ദുരൈ എന്ന ആൾ കൊടുങ്ങല്ലൂർ ബൈപ്പാസിൽ വെടിയേറ്റ് മരിച്ചു. ASP പുരുഷോത്തമന്റെ അതിവേഗ നടപടിയാണിത്. ഇതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം. നമസ്കാരം സാർ. പറയൂ. തൃശൂരിന് ട്രാൻസ്ഫർ ആയ 2-ാമത്തെ ദിവസം തന്നെ ഇങ്ങനെ ഒരു തീരുമാനം സാർ എടുക്കുകയുണ്ടായല്ലോ. ഇതുപോലുള്ള നീക്കങ്ങൾ ഇനി ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ? തീർച്ചയായും. ദുരൈ പോലുള്ള എല്ലാവിധ ക്രിമിനലുകൾക്കും ഇതൊരു മുന്നറിയിപ്പാണ്. അതിനുവേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും ഞങ്ങൾ ഉടനെ തന്നെ സജ്ജീകരിക്കുന്നതാണ്. ഞാൻ ദുരയണ്ണനെ കണ്ട് വളർന്നവനാടാ. ചേട്ടാ, ASP രാമനാട്ടുകാരനാ. അവനെടുക്കുന്ന 5-ാമത്തെ ജീവനായത്. ചേട്ടാ, ഫോൺ. ഹലോ. ആ, കേൾക്കുന്നുണ്ട്, പറഞ്ഞോ. നമ്മുടെ കല്യാണത്തെ കുറിച്ച് നീ നിന്റെ ചേട്ടനോട് സംസാരിച്ചായിരുന്നോ? ചേട്ടന്റെ മൂഡ് ശരിയല്ല. ഞാൻ രാവിലെ സംസാരിക്കാം, നീ കിടന്നോ.